ഓം ശാന്തി. പ്രാത മുരളി. ഡേറ്റ് 14/5/2018. ബാബയുടെ മഹാവാക്യം. മീറ്റേ ബച്ചേ സച്ചി ശാന്തി കി അനുഭൂതി കർണേ കെ ലിയെ ഈ ശരീർ സെ ഡിറ്റാച്ച് ഹോ ജാവോ. ബാബ പറയാണ്, മധുരമായ കുട്ടികളെ, യഥാർത്ഥ ശാന്തിയുടെ അനുഭവം ചെയ്യുന്നതിനായി ഈ ശരീരത്തിൽ നിന്നും ഡിറ്റാച്ച് ആവുക. ജബ് ചാഹോ ശരീർ രൂപി ബാജാ ബജാവോ ഓർ ജബ് ചാഹോ ഇസേ ന്യാരേ ഹോ ജാവോ. എപ്പോഴാഗ്രഹിക്കുന്നുവോ അപ്പോഴെല്ലാം ശരീരം എന്ന വാദ്യം മുഴക്കുക. പിന്നീട് എപ്പോഴാഗ്രഹിക്കുന്നുവോ അപ്പോഴെല്ലാം തന്നെ ഈ ശരീരത്തിൽ നിന്നും വേറിട്ട് നിൽക്കുക. പ്രശ്ന: പ്യാർക്കേ സാഗർ ശിവ ബാബാക്കേ പ്യാർക്കി കമാൽ കൗൺസി ഹെ. സ്നേഹസാഗരനായ ശിവ ബാബയുടെ സ്നേഹത്തിൻ്റെ അത്ഭുതം എന്താണ്? ഉത്തർ: പ്യാർക്കാ സാഗർ ശിവ ബാബ ബച്ചോ കോ പ്യാർ സേ ശിക്ഷാ ദേക്കർ ആപ് സമാൻ അതി മീറ്റ അതി പ്യാര ബനാ ദേതാ ഹെ. സ്നേഹസാഗരനായ ശിവ ബാബ മക്കൾക്ക് സ്നേഹത്തിലൂടെ ശിക്ഷണം നൽകി തൻ്റെ സമാനം അതിപ്രിയരും അതിമധുരതയുള്ളവരും ആക്കുന്നു. ഉൻകെ പ്യാർക്കി കമാൽ ഹെ ജോ തും പൂജ്യ ലക്ഷ്മി നാരായൺ സമാൻ ബൻ ജാതി ഹോ. ബാബയുടെ സ്നേഹത്തിൻ്റെ അത്ഭുതം തന്നെയാണ് നിങ്ങൾ കുട്ടികളെ പൂജ്യ ശ്രീ ലക്ഷ്മി നാരായണ് സമാനരാക്കി മാറ്റും. ജിൻകെ ദീദാർ കെലിയെ മനുഷ്യോ കി ആജ് ബി ഭീഡ് ലക്തി ഹെ. ആരുടെ ദർശനത്തിന് വേണ്ടിയാണോ ഇന്നും മനുഷ്യർ കാത്തു നിൽക്കുന്നത്? ബാ പായേ ഹി ഹെ ബച്ചോ കോ മനുഷ്യ സേ ദേവത പൂജാരി സേ പൂജ്യ ബനാനെ. ബാബ വന്നിരിക്കുന്നത് തന്നെ നിങ്ങൾ കുട്ടികളെ മനുഷ്യരിൽ നിന്നും ദേവത, പൂജാരിയിൽ നിന്നും പൂജ്യരാക്കുവാൻ. ഗീത് തു പ്യാർ ക സാഗർ ഹേ, അങ്ങ് സ്നേഹസാഗരമാകുന്നു. ധാരണയ്ക്കുള്ള പ്രധാന പോയിൻ്റ്: ഒന്ന്, ഹംസോ സോഹം കി സ്മൃതി സേ സദർശൻ ചക്ര ഫിരാത്തെ റുഹാനി നശയമേ രഹന. ഹംസോ സോഹം എന്ന സ്മൃതിയിലൂടെ സ്വദർശന ചക്രത്തെ കറക്കിക്കൊണ്ട് ആത്മീയ ലഹരിയിലിരിക്കണം. ബാബ് സമാൻ അതി മീട്ട അതി പ്യാര ബന്നാ ഹെ. ബാബയ്ക്ക് സമാനം അതിമധുരതയുള്ളവരും അതിപ്രിയരുമാകണം. രണ്ട്, സദാ സലാമത് രഹനേ കെലിയെ ഏക് ബാബ് കോ ഹി യാദ് കർണാ ഹെ. സദാ സുരക്ഷിതരായിരിക്കുവാൻ ഒരേ ഒരു ബാബയെ സദാ ഓർമ്മിക്കണം. സിർഫ് ശാന്തിമേ നഹി ബൈട്ട്നാ ഹെ സർവശക്തിവാൻ ബാബ് കോ യാദ് കർ ശക്തി ബി ലേനി ഹെ. കേവലം ശാന്തിയിൽ ഇരിക്കുന്നതല്ല, എന്നാൽ സർവശക്തിവാനായ ബാബയെ ഓർമ്മിച്ച് ബാബയിൽ നിന്നും ശക്തി നേടണം. വരദാൻ അപ്നി ശുഭ ഔർ ശക്തിശാലി ഭാവനാവും ദ്വാര വിശ്വ പരിവർത്തൻ കർണേ വാലെ വിശ്വ കല്യാൺകാരി ഭൗ. തൻ്റെ ശുഭഭാവനയിൽ കൂടിയും ശക്തിശാലി ഭാവനയിലൂടെ വിശ്വത്തെ പരിവർത്തനം പെടുത്തുന്ന വിശ്വമംഗളക്കാരിയായി ഭവിക്കൂ. വിശദീകരണം: ആപ് ബച്ചോ കെ മന്മേ സദാ യഹി ശുഭഭാവന ഹേ കി സർവകാ കല്യാൺ ഹോ. എല്ലാവർക്കും മംഗളമുണ്ടാകട്ടെ എന്ന ശുഭഭാവനയാണ് സദാ നിങ്ങൾ കുട്ടികളിൽ ഉണ്ടാകുന്നത്. ഹർ ആത്മ അനേക ജന്മ സുഖി ഹോ ജായേ പ്രാപ്തിയോ സെ സമ്പൻ ഹോ ജായേ. ഓരോ ആത്മാക്കളും അനേക ജന്മങ്ങളിലേക്ക് സുഖികളാകട്ടെ, പ്രാപ്തികളാൽ സമ്പന്നരാകട്ടെ. ആപ്കി ഇസ് ശുഭ ശക്തിശാലി ഭാവന കാ ഫൽ വിശ്വക്കി ആത്മാവും കോ പരിവർത്തൻ കർ റഹാ ഹെ. താങ്കളുടെ ഈ ശുഭഭാവനയുടെയും ശക്തിശാലി ഭാവനയുടെയും ഫലസ്വരൂപമായി ആത്മാക്കളിൽ പരിവർത്തനമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആഗേ ചൽ പ്രകൃതി സഹിത് പരിവർത്തൻ ഹോ ജായേഗ. ഇനി മുൻപോട്ട് പ്രകൃതി സഹിതം പരിവർത്തനപ്പെടും. ക്യൂക്കി ആപ് സംഗംയുഗി ശ്രേഷ്ഠ ആത്മാവും കോ ഡ്രാമാനുസർ പ്രത്യക്ഷ ഫൽ പ്രാപ്ത ഹോനെ ക വരദാൻ ഹെ. കാരണം സംഗംയുഗി ശ്രേഷ്ഠ ആത്മാക്കളായ നിങ്ങൾ ബ്രാഹ്മണർക്ക് ഡ്രാമാനുസരിച്ച് പ്രത്യക്ഷ ഫലത്തിൻ്റെ വരദാനം പ്രാപ്തമായിരിക്കുന്നു. ഇസ്ലേ ജോ ബി ആത്മായി ആപ്കെ സമ്പൻ സമ്പർക്ക് മേ ആത്തി ഹെ ഓ ഉസി സമയ ശാന്തി വ സ്നേഹ ഫൽ കി അനുഭൂതി കർത്തി ഹെ. അതുകൊണ്ട് ഏതെല്ലാം ആത്മാക്കളാണോ നിങ്ങളുടെ സമ്പന്ന സമ്പർക്കത്തിൽ വരുന്നത്,
അവർ അതേ നിമിഷം തന്നെ നിങ്ങളിലൂടെ ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും അനുഭൂതി ചെയ്യുന്നു. ശ്ലോകൻ: ത്രികാൽദർശി സ്ഥിതി മേ സ്ഥിത്രക്ക് നിർണയിക്കറോ തോ ഹർ കർമ്മമേ സഫലത പ്രാപ്തോഗി. ത്രികാലദർശ സ്ഥിതിയിലിരുന്നു കൊണ്ട് നിർണയമെടുക്കുക, അപ്പോൾ ഓരോ കർമ്മത്തിലും സഫലത നേടും. ഓം ശാന്തി.